ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലവ് ബേർഡ്സിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാനുള്ളത് പെരുമ്പാവൂരിലെ അല്ലപ്ര എന്ന സ്ഥലത്താണ്. അപ്പം ഈ വീട്ടിൽ ഇവർ ഒരു വലിയ കൂടാണ് ലവ് ബേർഡ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഒരു കൂട്ടിൽ തന്നെ ഇവയെ എല്ലാത്തിനെയും കൂടെ ഒന്നിച്ച് വളർത്തി കഴിഞ്ഞാൽ ഇവ തമ്മിൽ കൊത്തുകൂടും. അതുകൊണ്ട് ഇത് 3 കൂടായിട്ട് ഇവർ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടിൽ നിന്നുള്ള കിളികൾക്ക് മറ്റേ കൂട്ടിലേക്ക് പറന്നു പോകാൻ സാധിക്കില്ല. പ്രധാനമായിട്ടും ലവ് ബേർഡ്സിന് കൊടുക്കുന്ന തീറ്റ തേനയാണ്. കൂടാതെ ഇവർ പനിക്കൂർക്കയിലയും തുളസിയിലയും കൂടി കൊടുക്കാറുണ്ട്. അപ്പം ഈ കൂട്ടിൽ ഒരു 4 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ പറക്കാനൊന്നും ആയിട്ടില്ല. അത് ഇങ്ങനെ താഴെ തന്നെ ഇരിക്കുന്നുണ്ട്. 3 പേര്. ഒരാൾ കുറച്ച് മുകളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. ലവ് ബേർഡ്സുകളിൽ ഫീമെയിലിനെയും മെയിലിനെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മെയിൽ കിളിയാണെങ്കിൽ അതിൻ്റെ മൂക്കിൻ്റെ ഭാഗത്ത് ഒരു നീല കളറും കാണും. ഫീമെയിലാണെങ്കിൽ അവിടെ കളറൊന്നും കാണുകയില്ല. അങ്ങനെ നമുക്ക് അവയെ തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ ഇത് മുട്ടയിടുന്ന ആ ഒരു സമയമൊക്കെ ആകുമ്പം ഇതിന് കണവയുടെ നാക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല കാൽസ്യമൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. കിളിയുടെ വേസ്റ്റ് ഒന്നും മുറ്റത്ത് വീഴാതിരിക്കാൻ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഡ്രോ. അപ്പം നമുക്കിതെടുത്ത് മാറ്റി പുറത്ത് കളയാവുന്നതാണ്. ഒരേപോലത്തെ കളറുള്ള ലവ് ബേർഡ്സിനാണ് ഡിമാൻഡ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ കണ്ണുകൾ റെഡ് കളറുള്ള ലവ് ബേർഡ്സിനും ഭയങ്കര ഡിമാൻഡാണ്. പിന്നെ ഇവർ കൊടുക്കുന്ന ഒരു ജോഡി ലവ് ബേർഡ്സിന് 400 രൂപയാണ്. ഇനി ഇവയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഈ കുപ്പികളിൽ വെച്ചിരിക്കുന്നത്. കിളികൾ കുടിക്കുന്നതിനനുസരിച്ച് ഈ വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് ഊർന്ന് അതിൽ നിറഞ്ഞിരിക്കും. അധിക സൗണ്ടും ഒച്ചയും ബഹളവും ഒക്കെയുള്ള സ്ഥലത്ത് നമ്മൾ ഈ കിളിക്കൂട് കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇവകൾക്ക് എപ്പോഴും ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇഷ്ടം. ഇപ്പോൾ നമ്മുടെ ഈ കൂട്ടിൽ പല പല കളറിലുള്ള ലവ് ബേർഡ്സ് ഉണ്ട്. സ്കൈ ബ്ലൂ കളറുണ്ട്, യെല്ലോ കളറുണ്ട്, പിന്നെ ഫുൾ യെല്ലോ ആയിട്ടും പിന്നെ സ്കൈ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ലവ് ബേർഡ്സൊക്കെ ഉണ്ട് ഇതിൽ. പക്ഷെ ഒറ്റ കളറിലുള്ള ലവ് ബേർഡ്സിനെ കാണാനാണ് ഭയങ്കര ഭംഗി. അധികം വെയിലൊക്കെ ഉള്ള ഏരിയയിൽ നമ്മൾ ലവ് ബേർഡ്സിന് കൂട് കെട്ടിക്കൊടുക്കരുത്. അപ്പോൾ ഭയങ്കര ചൂടാവും അവയുടെ കൂട്ടിൽ. അപ്പോൾ അത്യാവശ്യം തണലും നല്ല വെളിച്ചമൊക്കെ ഉള്ളിടത്ത് വേണം ലവ് ബേർഡ്സിന് നമ്മൾ കൂടുകൾ ഒരുക്കി കൊടുക്കാൻ. അതുപോലെ തന്നെ ഒരു കൂടി തന്നെ ഇങ്ങനെ തിങ്ങി പാർക്കുന്ന രീതിക്ക് കിളികളെ ഇടരുത്. അവർക്ക് എപ്പോഴും ഫ്രീ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി പറന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ കൂടുകളിൽ ഒരുക്കി കൊടുക്കണം. നമ്മുടെ ഈ കുഞ്ഞു കിളികളൊക്കെ ഇനിയിപ്പോൾ പറക്കാറാവുമ്പോഴത്തേക്കും പയ്യെ ഇതിൽ വെച്ചിരിക്കുന്ന കമ്പുകൾ വഴി മുകളിലെത്തിക്കോളും. ഇപ്പം ഇതിന് ചിറകുകളൊക്കെ നന്നായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ പെരുമ്പാവൂർ അല്ലപ്ര ഭാഗത്തുള്ളവർക്ക് ലവ് ബേർഡ്സിനെ വേണമെങ്കിൽ ഈ വീട്ടിൽ ചെല്ലാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലവ് ബേർഡ്സിനെ മേടിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ താങ്ക് യു.